നമുക്ക് ആദ്യമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സാധനം നട്ട്സുകളും അതുപോലെ സീഡുകളും ഒക്കെയാണ്. നമ്മുടെ വാൾനട്ട്, അതുപോലെ കാഷ്യൂ, അതുപോലെ ബദാം, ഇവയെല്ലാം തന്നെ നമ്മുടെ നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഡെയിലി ഒരു 5-10 ഇല്ലെങ്കിൽ ഒരു കൈപ്പിടി നമ്മൾക്കിത് കഴിക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് സാലഡ്. സാലഡുകൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ എപ്പോഴും ഒരു സാലഡ് നിർബന്ധമായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പച്ചക്കറികളിൽ കൂടുതലും ബീൻസ്, അതുപോലെ ബീൻസിൻ്റെ പല വിഭാഗങ്ങളിൽ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള പച്ചക്കറികൾ നമ്മുടെ ഈ നല്ല കൊളസ്ട്രോൾ ഉണ്ടാകാനായിട്ട് നല്ലതാണ്. അപ്പോൾ മത്തി നല്ല രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ, അതുപോലെ നമ്മുടെ ചൂരമീൻ, ഫാറ്റി ആയിട്ടുള്ള മീനുകൾ, ഈ ചൂരമീനും വളരെയധികം നല്ലതാണ്. നല്ല കൊളസ്ട്രോൾ